കേബിൾ ടിവി മേഖലയിൽ പുതിയ അധ്യായത്തിന് തുടക്കമിട്ട് കേരള വിഷൻ ഡിജിറ്റൽ ടിവി സംസ്ഥാന സംരംഭക കൺവെൻഷൻ കോട്ടയത്ത് നടന്നു. കേബിൾ ടിവി മേഖല നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകാൻ കൂട്ടായ പ്രവർത്തനം ആവശ്യമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ. കേബിൾ ടിവി മേഖലയുടെ വികസനത്തിന് സർക്കാർ വേണ്ട സഹായങ്ങൾ നൽകുമെന്ന് ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. തൃശൂർ നഗരത്തിൽ ലൈൻ ട്രാഫിക് സംവിധാനം തെറ്റിക്കുന്ന സ്വകാര്യ ബസ്സുകൾക്കെതിരെ പോലീസ് നടപടി ആരംഭിച്ചു. 40 ബസ്സുകൾക്കെതിരെ പിഴ ചുമത്തി. തൃശൂർ പൊന്നാനി കോൾ വികസനത്തിന്റെ ആദ്യഘട്ട വികസന പദ്ധതിക്ക് തൃശൂർ കോൾ വികസന ഓഫീസ് നേതൃത്വം നൽകും. 123 കോടിയുടെ വികസന പദ്ധതികളാണ് കേന്ദ്ര സർക്കാരിന്റെ പാക്കേജ് പ്രകാരം നടപ്പാക്കുന്നത്. തൃശൂർ കെ എസ് ആർ ടി സി സ്റ്റാൻഡിന് സമീപത്തെ റോഡിന്റെ രണ്ടാംഘട്ട നവീകരണ പ്രവർത്തനങ്ങൾ തിങ്കളാഴ്ച ആരംഭിക്കും. നിർമ്മിതി കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ. വാർത്തകളുടെ വിശദാംശങ്ങളിലേക്ക്. കേബിൾ ടിവി മേഖലയിൽ പുതിയ അധ്യായത്തിന് തുടക്കമിട്ട് കേരള വിഷൻ ഡിജിറ്റൽ ടിവി സംസ്ഥാന സംരംഭക കൺവെൻഷൻ കോട്ടയത്ത് നടന്നു. കോട്ടയം മാമൻ മാപ്പിള ഹാളിൽ നടന്ന കൺവെൻഷൻ ജനപങ്കാളിത്തവും സംഘാടന മികവുകൊണ്ടും വൻ വിജയമായി. ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ തുടങ്ങിയ ജനപ്രതിനിധികളടക്കമുള്ളവർ കൺവെൻഷനിൽ പങ്കെടുത്തു. കേബിൾ ടിവി മേഖല നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവണമെന്ന് പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ പറഞ്ഞു. കേരള വിഷന്റെ ഡിജിറ്റൽ ടിവി സംരംഭക കൺവെൻഷനോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വൻകിട കമ്പനികളുടെ കടന്നുവരവ് ചെറുകിട സംരംഭകർക്ക് ഭീഷണിയായിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഇത് തരണം ചെയ്യാൻ കൂട്ടായ പ്രവർത്തനം ആവശ്യമാണെന്നും വി എസ് കൂട്ടിച്ചേർത്തു. കേബിൾ ടിവി മേഖലയുടെ വികസനത്തിന് സർക്കാർ വേണ്ട സഹായങ്ങൾ നൽകുമെന്ന് ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. കോട്ടയത്ത് കേരള വിഷൻ ഡിജിറ്റൽ ടിവി സംരംഭക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇതിനായി വിവിധ വകുപ്പുകളുമായി ചർച്ചകൾ ആവശ്യമാണെന്നും എല്ലാ പിന്തുണയും ഇക്കാര്യത്തിലുണ്ടാവുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന സംരംഭം എന്ന നിലയിൽ കേരള വിഷന്റെ പ്രവർത്തനം അഭിനന്ദനാർഹമാണെന്നും മന്ത്രി പറഞ്ഞു. കെസിസിഎൽ മാനേജിംഗ് ഡയറക്ടർ കെ വിജയകൃഷ്ണൻ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 6500 കെസിസിഎൽ ഓഹരി ഉടമകളാണ് കൺവെൻഷനിൽ പങ്കെടുത്തത്. സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ, ജനറൽ സെക്രട്ടറി കെ ഗോവിന്ദൻ, കെസിസിഎൽ ചെയർമാൻ അബൂബക്കർ സിദ്ദീഖ്, കെസിസിഎൽ എക്സിക്യൂട്ടീവ് ഡയറക്ടർമാരായ എൻ എച്ച് അൻവർ, സി ആർ സുധീർ, സ്വാഗത സംഘം ചെയർമാൻ ബി റെജി തുടങ്ങിയവർ സംസാരിച്ചു. ന്യൂസ് ഡെസ്ക്, ടിസിവി. തൃശൂർ നഗരത്തിൽ ലൈൻ ട്രാഫിക് സംവിധാനം തെറ്റിക്കുന്ന സ്വകാര്യ ബസ്സുകൾക്ക് പോലീസ് പിഴ ചുമത്തി തുടങ്ങി. ഇതുവരെ ലൈൻ ട്രാഫിക് തെറ്റിച്ച 50 ബസ്സുകൾക്കെതിരെ തൃശൂർ സിറ്റി ട്രാഫിക് പോലീസ് നടപടിയെടുത്തു. ലൈൻ ട്രാഫിക് തെറ്റിക്കുന്ന ബസ്സുകൾക്ക് 500 രൂപയാണ് പിഴ ഈടാക്കുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച മുതലാണ് സ്വരാജ് റൌണ്ടിൽ ലൈൻ ട്രാഫിക് തെറ്റിക്കുന്ന സ്വകാര്യ ബസ്സുകൾക്ക് പിഴ ഈടാക്കി തുടങ്ങിയത്. 2 കൂടുതൽ തവണ ലൈൻ ട്രാഫിക് തെറ്റിക്കുന്ന സ്വകാര്യ ബസ് ഡ്രൈവർമാർ കർശന നടപടികൾക്ക് വിധേയരാകുമെന്ന് ട്രാഫിക് എസ്ഐ ടി എൻ ഉണ്ണികൃഷ്ണൻ അറിയിച്ചു. തൃശൂർ പൊന്നാനി കോൾ വികസനത്തിന്റെ ആദ്യഘട്ട വികസന പദ്ധതിക്ക് തൃശൂർ കോൾ വികസന ഓഫീസ് നേതൃത്വം നൽകും. 123 കോടിയുടെ വികസന പദ്ധതികളാണ് കേന്ദ്ര സർക്കാരിന്റെ പാക്കേജ് പ്രകാരം കെ എൽ ഡി സിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്നത്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗം ഇതിന് അംഗീകാരം നൽകി. റൂറൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഫണ്ട്, രാഷ്ട്രീയ വികാസ് യോജന എന്നിവയിൽ നിന്നുള്ള ഫണ്ട് ഉപയോഗിച്ചാണ് ഒക്ടോബറിൽ പ്രവർത്തനം തുടങ്ങുന്നത്. അടിസ്ഥാന വികസനത്തിനുള്ള 123 കോടി രൂപയിൽ 62 കോടി പൊന്നാനി കോൾ മേഖലയ്ക്കും 61 കോടി തൃശൂർ മേഖലയ്ക്കും വിനിയോഗിക്കും. വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ച് ബണ്ടുകൾ, കനാലുകൾ, തോടുകൾ, സ്ലൂയിസ് വാൽവുകൾ, എഞ്ചിൻ തറകൾ എന്നിവയാണ് നിർമ്മിക്കുക. തൃശൂർ കെ എസ് ആർ ടി സി സ്റ്റാൻഡിന് സമീപത്തെ റോഡിന്റെ രണ്ടാംഘട്ട നവീകരണ പ്രവർത്തനങ്ങൾ തിങ്കളാഴ്ച ആരംഭിക്കും. നവീകരണ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി ജില്ലാ കളക്ടർ എം എസ് ജയ സ്ഥലം സന്ദർശിച്ചു. കെ എസ് ആർ ടി സി റോഡ് വീതി കൂട്ടുന്നതിന്റെ ഭാഗമായി പൊളിച്ച മതിലിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നിർമ്മിതി കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുക. നവീകരിച്ച കെ എസ് ആർ ടി സി റോഡിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കുന്നതിനായി കെ എസ് ആർ ടി സി കവാടത്തിന് സമീപത്തെ മണൽത്തിട്ട എടുത്തുകളയുന്നത് സംബന്ധിച്ച് കെ എസ് ആർ ടി സി അധികൃതരുമായി ആലോചിച്ച് നടപടിയെടുക്കും. തൃശൂർ സിറ്റി അസിസ്റ്റന്റ് കമ്മീഷണർ ഹരിശങ്കർ, നിർമ്മിതി കേന്ദ്ര പ്രോജക്ട് മാനേജർ ബോസ്കോ, പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സജിത് എന്നിവരും ജില്ലാ കളക്ടർക്കൊപ്പം ഉണ്ടായിരുന്നു. ആദ്യമായി പുലിക്കളിക്കിറങ്ങി പുലിക്കളി മഹോത്സവത്തിന്റെ ഓവറോൾ കിരീടം കരസ്ഥമാക്കിയതിന്റെ ആവേശത്തിലാണ് പൂങ്കുന്നം വിവേകാനന്ദ സേവാ സമിതി.
മികച്ച പുലിക്കളി, മികച്ച ടാബ്ലോ, അച്ചടക്കമുള്ള ടീം എന്നിവയെല്ലാം കരസ്ഥമാക്കി മിന്നുന്ന വിജയം ആഘോഷിക്കുകയാണിവർ. ഇതിനു പുറമെ കൃഷ്ണൻകുട്ടി മേനോൻ സ്മാരക ട്രോഫിയും മികച്ച പുലിക്കളി ടീമിനുള്ള ബാനർജി ക്ലബിന്റെ 1 ലക്ഷം രൂപയുടെ പാരിതോഷികവും ഇവർ കരസ്ഥമാക്കി. ഷിബു തുമ്പൂരടക്കമുള്ള ടോൾമെൻ ഗ്രൂപ്പിലെ ഭീമൻ പുലികളടക്കമുള്ളവരെയാണ് ഇവർ പുലിക്കളിക്കായി അണിനിരത്തിയത്. ഡാവിഞ്ചി സുരേഷ് ഒരുക്കിയ പ്രദോഷ ശിവനെയും മൃതസഞ്ജീവനിയായി നിൽക്കുന്ന ഹനുമാനെയുമാണ് ഇവർ നിശ്ചല ദൃശ്യത്തിൽ അവതരിപ്പിച്ചത്. പുലിമുഖത്തിലും മുടിയിലുമെല്ലാം വ്യത്യസ്തതകൾ പരീക്ഷിച്ചതിന്റെ ഫലമാണ് ഓവറോൾ കിരീടമെന്ന് വിവേകാനന്ദ സേവാ സമിതിയിലെ സംഘാടകർ പറയുന്നു. മുഖം മൂടി ഞങ്ങൾ മോൾഡ് ചെയ്തിട്ടുള്ളതാണ്. സാധാരണ പോലെ പെയിന്റിങ്ങിലൊക്കെ വളരെ നല്ലത് ചെയ്തിട്ടുണ്ട്. പല ഫ്ലൂറസെന്റ് പെയിന്റ് കളറെല്ലാം അടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ കൊടുങ്ങല്ലൂർ ഡാവിഞ്ചി സുരേഷ് എന്ന് പറഞ്ഞ വ്യക്തി അങ്ങനെയാണ് ചെയ്തിട്ടുള്ളവരുണ്ട്. പക്ഷേക്കാർ മൊത്തം പൊങ്ങുന്ന ഭാഗത്തുള്ള കുട്ടങ്ങളുടെ ഭാഗത്ത് എല്ലാവർക്കും കമ്പനിയുടെ ഭാഗത്തുള്ളവർക്ക് എല്ലാവർക്കും വളരെ സന്തോഷമുണ്ട്. വളരെ നല്ല ആഘോഷമാണ്. കന്നി അംഗത്തിൽ എല്ലാ ട്രോഫിയും തൂത്തുവാരിയ ആഹ്ലാദത്തിലാണ് വിവേകാനന്ദ സേവാ സമിതിയിലെ അണിയറ പ്രവർത്തകരും തട്ടക നിവാസികളും. ടിസിവി ന്യൂസ്, തൃശൂർ. യു ഡി എഫ് സർക്കാരിന്റെയും ഗതാഗത വകുപ്പിന്റെയും പിടിപ്പുകേടും കെടുകാര്യസ്ഥതയുമാണ് പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ആർ ടി സിയെ ഈ നിലയിൽ എത്തിച്ചതെന്ന് ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി സി സുമേഷ് പറഞ്ഞു. കെ എസ് ആർ ടി സിയെ തകർക്കുന്ന നിയമങ്ങൾ തിരുത്തുക, കെ എസ് ആർ ടി സിയെ സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൃശൂർ കെ എസ് ആർ ടി സി ഡെപ്പോയിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സുമേഷ്. ശരിയായ രീതിയിലുള്ള മാനേജ്മെന്റ് ഉണ്ടെങ്കിൽ കെ എസ് ആർ ടി സിയെ രക്ഷപ്പെടുത്താനാകും. ആര്യാടൻ മുഹമ്മദ് കൈകാര്യം ചെയ്യുന്ന 2 വകുപ്പുകളും പ്രതിസന്ധിയിലാണ്. കേന്ദ്ര സർക്കാരിന്റെ നയവൈകല്യമാണ് കെ എസ് ആർ ടി സി ഇപ്പോൾ ഇത്തരമൊരു സാഹചര്യം സൃഷ്ടിച്ചതെന്നും സുമേഷ് കുറ്റപ്പെടുത്തി. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അനൂപ് ഡേവിസ് കാട അധ്യക്ഷത വഹിച്ചു. ഐ ബി സന്തോഷ്, എസ് വസന്ത്ലാൽ, എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി കെ എസ് സെന്തിൽകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. അവയവദാനത്തിലൂടെ അനേകർക്ക് ജീവന്റെ തുടിപ്പ് പകുത്തു നൽകിയ യുവാവിന്റെ മൃതദേഹം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ സംസ്കരിച്ചു. മസ്തിഷ്ക മരണം സംഭവിച്ച അയ്യന്തോൾ കുറിഞ്ഞാക്കൽ ലൈനിൽ കൈപ്പറമ്പിൽ റപ്പായിയുടെ മകൻ ലിബുവിന്റെ മൃതദേഹമാണ് ഇന്ന് വൈകിട്ട് 5 അയ്യന്തോൾ സെന്റ് മേരീസ് അസംപ്ഷൻ പള്ളിയിൽ സംസ്കരിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ് തൃശൂർ എലൈറ്റ് ആശുപത്രിയിൽ കഴിഞ്ഞ 3 ദിവസമായി ചികിത്സയിലായിരുന്ന ലിബു ഇന്നലെ രാത്രിയാണ് മരിച്ചത്. പരിക്കേറ്റ ലിബുവിന് മസ്തിഷ്ക മരണം സംഭവിച്ചുവെന്ന് ഡോക്ടർമാർ അറിയിച്ചതിനെ തുടർന്ന് വേദനകൾ ഉള്ളിലൊതുക്കി ലിബുവിന്റെ അവയവങ്ങൾ ദാനം ചെയ്യാൻ സമ്മതമാണെന്ന് ഭാര്യ ലിജി അറിയിക്കുകയായിരുന്നു. തുടർന്ന് ആശുപത്രി അധികൃതർ കിഡ്നി ഫെഡറേഷൻ ഓഫ് ഇന്ത്യ വഴി ബന്ധപ്പെട്ടാണ് അവയവദാനത്തിനുള്ള നടപടികൾ പൂർത്തിയാക്കിയത്. എറണാകുളം ലേക് ഷോർ ആശുപത്രിയിൽ നിന്ന് ഡോക്ടർമാർ എത്തിയാണ് അവയവങ്ങൾ എടുത്തത്. വടുക്കരയിലെ കേബിൾ ടി വി ജീവനക്കാരനായ ലിബു, അയ്യന്തോൾ പള്ളിയിലെ കുടുംബ കൂട്ടായ്മ കേന്ദ്രസമിതി ട്രഷറർ, സി എൽ സി സീനിയർ അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. തൃശൂരിൽ ബേക്കറിയിൽ തീപിടുത്തം. ഇന്ന് രാവിലെയാണ് പോസ്റ്റ് ഓഫീസ് റോഡിലെ ഓറഞ്ച് ബേക്കറിയിൽ തീപിടുത്തമുണ്ടായത്. 3 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണം. ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. ഗുരുവായൂരിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന് മുകളിൽ നിന്ന് വീണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി മരിച്ചു. പേരകം പോക്കാക്കിലത്ത് 68 വയസ്സുള്ള അബ്ദുൾ റഹ്മാനാണ് മരിച്ചത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 3 മണിയോടെയാണ് അപകടം. കാരക്കാട് രായമരയ്ക്കാർ സിറാജുദ്ദീന്റെ നിർമ്മാണത്തിലിരിക്കുന്ന വീടിന്റെ 2-ാം നിലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടയിൽ കാലുതെന്നി വീഴുകയായിരുന്നു. ഉടൻ തന്നെ മുതുവട്ടൂർ രാജ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. കാഞ്ഞൂർ സ്വദേശിനിയായ വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഫേസ്ബുക്ക് സുഹൃത്തായ യുവാവിനെ പുതുക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. പുല്ലഴി പട്ടാലിൽ വീട്ടിൽ ആദർശാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ വർഷം ഒക്ടോബറിലാണ് കേസിന് ആസ്പദമായ സംഭവം. പുതുക്കാട് കാഞ്ഞൂരിൽ വട്ടേക്കാട്ടുപറമ്പിൽ ഗോപിയുടെ മകൾ 23 വയസ്സുള്ള ഗ്രീഷ്മയാണ് ആത്മഹത്യ ചെയ്തത്. ഗ്രീഷ്മയ്ക്ക് ഫേസ്ബുക്കിലൂടെ മറ്റൊരു സുഹൃത്തുമായുണ്ടായ ബന്ധം ഫേസ്ബുക്കിലൂടെ പരസ്യപ്പെടുത്തുമെന്ന ആദർശിന്റെ ഭീഷണിയാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്ന് പോലീസ് പറഞ്ഞു. സംഭവത്തിനുശേഷം ഒളിവിൽ പോയ ഇയാൾക്ക് വേണ്ടി പോലീസ് ലുക്ക് ഔട്ട് നോട്ടീസ് ഇറക്കിയിരുന്നു. സൈബർ സെല്ലിന്റെ സഹായത്തോടെയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. അതീവ ശോച്യാവസ്ഥയിലായ ദേശീയപാത മണ്ണുത്തിയിലെ വൻ ഗർത്തങ്ങൾ ക്വാറി വേസ്റ്റ് ഇട്ട് മൂടാൻ തുടങ്ങി. കനത്ത മഴയിൽ തകർന്ന മണ്ണുത്തി റോഡിൽ അപകടങ്ങൾ തുടർക്കഥയായിരിക്കുകയാണെന്നും വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നതായും നിരവധി തവണ TCV റിപ്പോർട്ട് ചെയ്തിരുന്നു. കൂടാതെ വൻകർത്തം രൂപപ്പെട്ടതിനെ തുടർന്ന് ചെളികുണ്ടായി മാറിയ ദേശീയപാതയിലൂടെയുള്ള യാത്ര ദുഷ്കരമായതായും കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. റോഡ് ഉടൻ റീടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കണമെന്ന് ജനങ്ങൾ ആവശ്യപ്പെട്ടു.
മരത്താക്കര കുഞ്ഞനപ്പാറയിൽ ഗുണ്ടാപിരിവ് നൽകാത്തതിന് അറക്കപ്പൊടി കയറ്റി വന്ന ടെമ്പോയുടെ ചില്ല് അടിച്ചു തകർത്ത സംഭവത്തിൽ മൂന്ന് പേരെ ഒല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. കുഞ്ഞനപ്പാറ സ്വദേശികളായ ഷിനോയ്, എല്ലിപിൻ, ആലത്തൂർ സ്വദേശി ഷിനോ എന്നിവരെയാണ് ഒല്ലൂർ SI ആർ ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. കേരള ബ്രാഹ്മണ സഭയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ബൊമ്മ പ്രദർശനവും വിതരണവും നാളെ രാവിലെ മുതൽ ആരംഭിക്കും. പുഗുന്നം, പുഷ്പഗിരി, ജാനകിനാഥ് ഹാളിൽ ഏഴ് ദിവസങ്ങളിലായി നടക്കുന്ന പ്രദർശനത്തിൽ 500 പരം രൂപങ്ങളിലുള്ള ആയിരക്കണക്കിന് പ്രതിമകളാണ് ഒരുക്കിയിട്ടുള്ളത്. നവരാത്രി മണ്ഡപങ്ങളിൽ ബൊമ്മക്കൊലി ഒരുക്കാൻ ബൊമ്മകൾ ഒരുങ്ങി. വിവിധ രൂപത്തിലും ഭാവത്തിലും വലിപ്പത്തിലുമുള്ള രൂപങ്ങൾ, പുരാണ കഥാപാത്രങ്ങൾ, ദൈവിക രൂപങ്ങൾ, പുണ്യപുരുഷന്മാരുടെ രൂപങ്ങൾ, പഴം, പച്ചക്കറി, പക്ഷിമൃഗാദികൾ തുടങ്ങി ബൊമ്മക്കൊലു ഒരുക്കുന്നതിനുള്ളവ ഇവിടെ സജ്ജമാണ്. നവരാത്രിയോടനുബന്ധിച്ച് ബ്രാഹ്മണ വീടുകളിലും ക്ഷേത്രങ്ങളിലും ബൊമ്മക്കൊലു ഒരുക്കുന്നത് പതിവാണ്. ഇതിനു മുന്നോടിയായാണ് കേരള ബ്രാഹ്മണ സഭയുടെ നേതൃത്വത്തിൽ പുങ്കുന്നം, പുഷ്പഗിരി, ജാനകിനാഥ് ഹാളിൽ ബൊമ്മക്കൊലു ഒരുക്കുന്നതിനായുള്ള ബൊമ്മകളുടെ പ്രദർശനവും വിൽപ്പനയും സംഘടിപ്പിച്ചിട്ടുള്ളത്. നവരാത്രി ഒരുക്കുന്നതിന് മുമ്പ് തന്നെ നവരാത്രി ഒരുക്കാൻ വേണ്ടിയുള്ള സൗകര്യം ചെയ്യാനായിട്ട് ബ്രാഹ്മണ സഭയിലെ പ്രവർത്തകർ ഇത്തവണ ഏതാണ്ട് ഒരു 7-8 സ്ഥലങ്ങളിലായിട്ട് കളക്ട് ചെയ്ത് 500 പരം വിവിധ രൂപങ്ങൾ, ഏതാണ്ട് ഒരു ആയിരക്കണക്കിന് ബൊമ്മകൾ ഐറ്റംസ് നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. മണ്ണ്, പൾപ്പ് എന്നിവ കൊണ്ട് നിർമ്മിച്ച 500 പരം വ്യത്യസ്ത രൂപഭാവ വലിപ്പത്തിലുള്ള ആയിരക്കണക്കിന് പ്രതിമകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. തമിഴ്നാട്, കർണാടക, ആന്ധ്ര തുടങ്ങിയ ദക്ഷിണേന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ബൊമ്മകൾ പ്രദർശനത്തിനുണ്ട്. കുഞ്ഞൻ പ്രതിമകൾ മുതൽ 2 അടിയോളം പൊക്കമുള്ള ശ്രീ ശാരദാംബാൾ, ഉടുപ്പി കൃഷ്ണൻ, അന്നപൂർണേശ്വരി, സരസ്വതി, ലക്ഷ്മി, ദുർഗാദേവി തുടങ്ങിയ ബൊമ്മകൾ വരെ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. 50 രൂപ മുതൽ 2000 രൂപ വിലയുള്ള ബൊമ്മകൾ വരെ ഇവിടെ വിൽപ്പനയ്ക്കായുണ്ട്. പുരാണേതിഹാസ രൂപങ്ങൾക്ക് പുറമെ സ്വാമി വിവേകാനന്ദൻ, ശ്രീ ശങ്കരാചാര്യർ, സായിബാബ, സംഗീത ത്രിമൂർത്തികൾ എന്നീ രൂപങ്ങളും സജ്ജമാണ്. ഓണാഘോഷത്തിന്റെ പരിസമാപ്തിയിൽ നിന്ന് ഇനി നവരാത്രിയുടെ ആഘോഷ ത്രിമൂർത്തിലേക്ക്. 5 ഒക്ടോബർ മുതലാണ് നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമാകുക. കോട്ടപ്പുറം ചേരമാൻ പറമ്പിൽ നിർമ്മാണത്തിലെ അപാകതകൾ മൂലം മേൽത്തട്ട് ഇടിഞ്ഞ കെട്ടിടത്തിലെ അറ്റകുറ്റപ്പണി ആരംഭിച്ചു. കെട്ടിടത്തിന്റെ വാർക്ക ഇടിഞ്ഞ ഭാഗം പൊളിച്ചു നീക്കി വീണ്ടും വാർക്കുന്ന പ്രവൃത്തിയാണ് തുടങ്ങിയിട്ടുള്ളത്. ഏകദേശം 1000 സ്ക്വയർ ഫീറ്റ് വലിപ്പത്തിലുള്ള ഭാഗമാണ് പൊളിച്ചു നീക്കുന്നത്. മുസ്ലിസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായി 10,000 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിക്കുന്ന ആക്ടിവിറ്റി സെന്ററിന്റെ മേൽത്തട്ടാണ് കഴിഞ്ഞ ദിവസം ഇടിഞ്ഞത്. അശ്രദ്ധയും അപാകതയും മൂലം കെട്ടിടത്തിന്റെ വാർക്ക ഇടിഞ്ഞതിനെതിരെ വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. സ്ഥലം സന്ദർശിച്ച KP ധനപാലൻ MP സംഭവത്തെക്കുറിച്ച് അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇടിഞ്ഞ മേൽക്കൂര വീണ്ടും പൊളിച്ചുപണിയാൻ തുടങ്ങിയത്. ഡീസൽ ക്ഷാമത്തിന് പുറമെ കണ്ടക്ടർ ക്ഷാമവും കൂടിയായതോടെ ഗുരുവായൂർ KSRTC ഡിപ്പോ പ്രതിസന്ധിയിലാകുന്നു. കണ്ടക്ടർമാർ ഇല്ലാത്തതിനാൽ ഗുരുവായൂർ KSRTC ഷെഡ്യൂളുകൾ വെട്ടിക്കുറയ്ക്കുകയാണ്. ഇതുമൂലം ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഡിപ്പോയ്ക്ക് സംഭവിക്കുന്നത്. കണ്ടക്ടർമാരുടെ കുറവ് മൂലം 10 ബസ്സുകൾ ഇപ്പോൾ കട്ടപ്പുറത്താണ്. 42 കണ്ടക്ടർമാരുടെ കുറവാണ് ഗുരുവായൂർ ഡിപ്പോയിൽ ഉള്ളത്. കണ്ടക്ടർ ക്ഷാമം രൂക്ഷമായതിനെ തുടർന്ന് അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ ഷെഡ്യൂളുകൾ വെട്ടിക്കുറയ്ക്കേണ്ടി വരുമെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ടിക്കറ്റ് മെഷീന്റെ കുറവ് മൂലം മറ്റ് കണ്ടക്ടർമാർ അധിക ഡ്യൂട്ടിക്ക് തയ്യാറാകുന്നുമില്ല. വണ്ടികൾ കട്ടപ്പുറത്ത് കിടക്കുന്നതിനാൽ ദിവസേന 2 ലക്ഷത്തോളം രൂപയുടെ നഷ്ടമാണ് ഡിപ്പോയ്ക്ക് സംഭവിക്കുന്നതെന്ന് ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നു. മുതിർന്ന CPI നേതാവ് വെളിയം ഭാർഗവന്റെ നിര്യാണത്തിൽ തൃശൂരിൽ ചേർന്ന സർവകക്ഷി യോഗം അനുശോചിച്ചു. കോർപ്പറേഷൻ ഓഫീസിന് മുന്നിൽ നടന്ന യോഗത്തിൽ CPI ജില്ലാ സെക്രട്ടറി CN ജയദേവൻ അധ്യക്ഷത വഹിച്ചു. MLA തേറമ്പിൽ രാമകൃഷ്ണൻ, PA മാധവൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് CC ശ്രീകുമാർ, മുൻ മന്ത്രി KP രാജേന്ദ്രൻ, CPM ജില്ലാ സെക്രട്ടറി SC മൊയ്തീൻ, BJP നേതാവ് അഡ്വക്കേറ്റ് രവികുമാർ ഉപ്പത്ത് തുടങ്ങിയവർ സംസാരിച്ചു. ഇടവേള. വാർത്തയിലേക്ക്. പുത്തൻചിറ പിണ്ടാണി നെടുമുറി വീട്ടിൽ വേലായുധൻ മകൻ പുരുഷോത്തമൻ നിര്യാതനായി. 66 വയസ്സായിരുന്നു. സംസ്കാരം നാളെ രാവിലെ 11 സ്വവസതിയിൽ നടക്കും. കൈലാസനാഥ വിദ്യാനികേതൻ സ്കൂൾ ചെയർമാൻ, സിൽവർ സ്റ്റാർ വാട്ടർ തീം പാർക്ക് ചെയർമാൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്നു. ശ്രീനാരായണ ഗുരുദേവന്റെ മഹത് ജീവിതം കഥകളിയായി അരങ്ങിലെത്തി.
ഫോറം ഫോർ പ്രൊഫഷണൽസ് ആൻഡ് ബിസിനസ് കമ്മ്യൂണിറ്റിയുടെ നേതൃത്വത്തിൽ തൃശൂർ കെ ടി മുഹമ്മദ് സ്മാരക തിയേറ്ററിലാണ് ഗുരുദേവ മഹാത്മ്യം കഥകളി അരങ്ങേറിയത്. കലാമണ്ഡലം ഗണേശൻ ആട്ടക്കഥ ആവിഷ്കാരം നിർവഹിച്ച ഗുരുദേവ മഹാത്മ്യം നാട്യകല ആലപ്പുഴയുടെ സഹകരണത്തോടെ തൃപ്രയാർ കളിമണ്ഡലമാണ് അവതരിപ്പിച്ചത്. തൊട്ടുകൂടായ്മയുടെയും തീണ്ടിക്കൂടായ്മയുടെയും ജീവിത സാഹചര്യത്തിൽ നിന്ന് മനുഷ്യരെ രക്ഷിക്കാൻ ശ്രീനാരായണ ഗുരുദേവൻ അവതരിക്കുന്നതാണ് കഥയുടെ തുടക്കം. ഗുരുവിന്റെ ജീവിതയാത്രയിലൂടെ കടന്ന് അരുവിപ്പുറം ശിവപ്രതിഷ്ഠയോടെ കഥകളി പൂർണ്ണമാകുന്നു. ശ്രീനാരായണ ഗുരുദേവൻ, അയ്യ ഗുരുക്കൾ, ബ്രാഹ്മണൻ, വൈശ്യർ, ശുദ്രർ തുടങ്ങി പത്തോളം കഥാപാത്രങ്ങളാണ് അരങ്ങിലെത്തിയത്. കെ എസ് ആർ ടി സിയുടെ തകർച്ചയ്ക്ക് ജനങ്ങളോ പ്രതിപക്ഷമോ ജനകീയ പ്രസ്ഥാനങ്ങളോ ജീവനക്കാരോ ഉത്തരവാദിയല്ലെന്ന് കെ വി അബ്ദുൽ ഖാദർ എം എൽ എ പറഞ്ഞു. കെ എസ് ആർ ടി സി ഷെഡ്യൂളുകൾ വെട്ടിക്കുറയ്ക്കുന്ന നടപടിയിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഗുരുവായൂർ കെ എസ് ആർ ടി സി ഡിപ്പോയിലേക്ക് നടത്തിയ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേരളത്തിലെ 3.5 കോടി ജനങ്ങളുടെ ആശ്രയമായ പൊതുയാത്രാ സംവിധാനത്തിന്റെ പ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര സർക്കാർ മാത്രമാണെന്നും എം എൽ എ പറഞ്ഞു. ഡിവൈഎഫ്ഐ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കെ മുബാറക് അധ്യക്ഷത വഹിച്ചു. പി ബി അനൂപ്, കെ ബി ജയൻ, കെ ആർ സൂരജ്, വി അനൂപ് തുടങ്ങിയവർ സംസാരിച്ചു. ഡിവൈഎഫ്ഐ കുന്നംകുളം, ചാവക്കാട്, മണലൂർ ബ്ലോക്ക് കമ്മിറ്റികൾ സംയുക്തമായാണ് മാർച്ച് നടത്തിയത്. മമ്മിയൂർ ക്ഷേത്രക്കുളത്തിൽ കുളിക്കാനിറങ്ങിയ അജ്ഞാതൻ മുങ്ങി മരിച്ചു. ഏകദേശം 45 വയസ്സ് തോന്നിയും വെള്ളിയാഴ്ച രാവിലെ 6 മണിയോടെ ക്ഷേത്രക്കുളത്തിൽ കുളിക്കാനെത്തിയ ഭക്തരാണ് ഒരാൾ മുങ്ങിത്താഴുന്നത് കണ്ടത്. ഉടനെ തിരച്ചിൽ നടത്തി ആളെ കണ്ടെത്തി. ആക്സ് പ്രവർത്തകരുടെ സഹായത്തോടെ ചാവക്കാട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഇന്ത്യൻ സിനിമയുടെ 100-ാം വാർഷികവും മലയാള ശബ്ദ സിനിമയുടെ 75-ാം വാർഷികവും ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി തൃശൂർ ചലച്ചിത്ര കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന സിനിമാ പ്രദർശനം തൃശൂരിൽ ആരംഭിച്ചു. സാഹിത്യ അക്കാദമിയിൽ നടക്കുന്ന പ്രദർശനത്തിന്റെ ഉദ്ഘാടനം പ്രമുഖ വ്യവസായി സുന്ദർ മേനോൻ നിർവഹിച്ചു. ടി യു ഡി എ ചെയർമാൻ കെ രാധാകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. പി എ മാധവൻ എം എൽ എ മുഖ്യപ്രഭാഷണം നടത്തി. മുൻ മേയർ ജോസ് കാട്ടൂക്കാരൻ, സാഹിത്യ അക്കാദമി സെക്രട്ടറി ആർ ഗോപാലകൃഷ്ണൻ, അരവിന്ദൻ വല്ലച്ചിറ, പി കെ ഗോപാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. താന്നിയത്ത് സ്വകാര്യ ബസ് കണ്ടക്ടറെ മർദ്ദിച്ച് പണം കവരാൻ ശ്രമിച്ച കേസിൽ ഒരാളെ അന്തിക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തു. പെരിങ്ങോട്ടുകര കരുവാങ്കുളം സ്വദേശി കളങ്കോളി വീട്ടിൽ സനലാണ് അറസ്റ്റിലായത്. തൃപ്രയാർ ചേർപ്പ് റൂട്ടിലൂടുന്ന അലീന ഷഫ്ന എന്ന സ്വകാര്യ ബസ്സിലെ കണ്ടക്ടർ പഴുവിൽ സ്വദേശി നവാസിനെ ആക്രമിച്ചാണ് പണം അടങ്ങിയ ബാഗ് തട്ടിപ്പറിക്കാൻ ശ്രമിച്ചത്. താന്നിയം ബസ് സ്റ്റോപ്പിൽ നിന്ന് കയറിയ സനൽ കണ്ടക്ടറിൽ നിന്ന് ബാഗ് തട്ടിപ്പറിക്കുന്നത് കണ്ട യാത്രക്കാരിൽ ഒരാൾ തടയാൻ ശ്രമിച്ചെങ്കിലും ഇയാളെയും മർദ്ദിക്കുകയായിരുന്നു. തുടർന്ന് പെരിങ്ങോട്ടുകര 3 കൂടിയ സെന്ററിൽ വെച്ച് ബസ്സിന് പുറകെ ബൈക്കിലെത്തിയ 2 അംഗ സംഘം യാത്രക്കാർ പിടിച്ചുവെച്ച സനലിനെ മോചിപ്പിച്ച് രക്ഷപ്പെടുകയായിരുന്നു. സനലിനെ രക്ഷിച്ച 2 അംഗ സംഘം കൂടി പിടിയിലാകാനുണ്ട്. അറസ്റ്റിലായ പ്രതിയെ സംഭവസ്ഥലത്ത് കൊണ്ടുവന്ന് പോലീസ് തെളിവെടുപ്പ് നടത്തി. പാഴിയോട്ടുമുറിയിൽ ബസ്സും മോപ്പടും കൂട്ടിയിടിച്ച 2 യുവാക്കൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. ചെറുമനങ്ങാട് മേലെപ്പുരയ്ക്കൽ അഭിലാഷ്, വെങ്ങലശ്ശേരി പുഷ്പരാജ് എന്നിവർക്കാണ് പരിക്കേറ്റത്. പാഴിയോട്ടുമുറിയിൽ പാടശേഖരത്തിൽ വെച്ചായിരുന്നു അപകടം. കുന്നംകുളം ഭാഗത്ത് നിന്ന് വന്ന ഹിതമോൾ ബസ്സും എതിരെ വന്നിരുന്ന മോപ്പടും കൂട്ടിയിടിക്കുകയായിരുന്നു. പരിക്കേറ്റ യുവാക്കളെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തളിക്കുളം ചേർക്കര ദിശ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ് സംഘടിപ്പിച്ച പ്രഥമ മുറ്റിച്ചൂർ ജലോത്സവത്തിൽ കണ്ടശാംകടവ് സി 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 ആൻഡ് സി സി ക്ലബിന്റെ വലിയ പണ്ഡിതൻ ജേതാക്കളായി. നടുവിൽക്കര എസ് ബി സിയുടെ ശരവണൻ 2-ാം സ്ഥാനവും തൃപ്രയാർ പൈനൂർ ദേശം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ശ്രീ ഗുരുവായൂരപ്പൻ 3-ാം സ്ഥാനവും നേടി. ബി ഗ്രേഡ് വിഭാഗത്തിൽ മരതിയൂർ, കാളമുന, ഉദയ ബോട്ട് ക്ലബിന്റെ കാശീനാഥൻ ജേതാക്കളായി. തൃപ്രയാർ ദേശം ബോട്ട് ക്ലബിന്റെ ജി ബി തട്ടകൻ 2-ാം സ്ഥാനവും വെൺമേനാട് പടവരമ്പ് ബോട്ട് ക്ലബിന്റെ ജി എം എസ് നമ്പർ 2 3-ാം സ്ഥാനവും നേടി. കെ വി അബ്ദുൽ ഖാദർ എം എൽ എ ജലോത്സവം ഉദ്ഘാടനം ചെയ്തു. ഗീതാ ഗോപി എം എൽ എ അധ്യക്ഷയായിരുന്നു. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ദിലീപ് കുമാർ, തളിക്കുളം അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി എ ഷൌക്കത്തലി, മണി ശശി എന്നിവർ സംസാരിച്ചു. പ്രഥമ മുറ്റിച്ചൂർ ജലോത്സവം വീക്ഷിക്കുന്നതിനായി 100-ാം ആളുകളാണ് എത്തിയത്. വടിവാളുമായി ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന 2 ഡിവൈഎഫ്ഐ പ്രവർത്തകരെ അന്തിക്കാട് പോലീസ് പിടികൂടി. പെരിങ്ങോട്ടുകര കരിപ്പാറ വീട്ടിൽ ശ്രീകാന്ത്, എ ആർ റോഡ് പനോലി വീട്ടിൽ വിജയരാജ് എന്നിവരെയാണ് അന്തിക്കാട് എസ് ഐ സി പ്രേമാനന്ദ കൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. ഇന്നലെ രാത്രി പട്രോളിംഗിനിടെ കാനാടി ക്ഷേത്ര പരിസരത്തെ ഇട റോഡിൽ വെച്ചാണ് ഇവരെ പോലീസ് പിടികൂടിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വടിവാൾ കണ്ടെടുത്തത്. സിവിൽ പോലീസ് ഓഫീസർമാരായ സിബി, അനിൽ, സോണി, ഷാനവാസ് എന്നിവരും പ്രതികളെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു.
തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ വൃദ്ധനെ ട്രെയിൻ തട്ടി ഗുരുതര പരിക്കേറ്റ നിലയിൽ കണ്ടെത്തി. ആളെ തിരിച്ചറിഞ്ഞിട്ടില്ല. തലയിൽ സാരമായി പരിക്കേറ്റ ഇയാൾ അബോധാവസ്ഥയിൽ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ റെയിൽവേ പോലീസുമായി ബന്ധപ്പെടണമെന്ന് അധികൃതർ അറിയിച്ചു. ചുവന്നൂർ പഞ്ചായത്തിലെ സഭാമഠം പാടശേഖരത്തിൽ ഗ്യാസ് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ വാതക പൈപ്പ് ലൈനിന്റെ നിർമ്മാണം പഞ്ചായത്ത് അധികൃതരും പാടശേഖര സമിതിയും ചേർന്ന് തടഞ്ഞു. പാടശേഖരത്തിൽ കൃഷി ഇറക്കിയിരുന്നതിനാൽ നിർമ്മാണ പ്രവൃത്തികൾ അനുവദിക്കാൻ ആകില്ലെന്ന ആവശ്യം ഉന്നയിച്ചാണ് തടഞ്ഞത്. തുടർന്ന് ഗ്യാസ് അതോറിറ്റി ഓഫ് ഇന്ത്യ മാനേജർ പ്രിൻസ് ലോറൻസ്, സീനിയർ മാനേജർ ജോർജ് ആന്റണി എന്നിവർ പഞ്ചായത്ത് അധികൃതരുമായി നടത്തിയ ചർച്ചയെ തുടർന്ന് ജനുവരിയിൽ കൊയ്ത്ത് പൂർത്തിയാകുന്നതോടെ നിർമ്മാണം നടത്താമെന്ന് തീരുമാനിക്കുകയായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് അജിത പുഷ്പാകരൻ, പഞ്ചായത്തംഗം കെ എ വാസുദേവൻ, പാടശേഖര സമിതി പ്രസിഡന്റ് കെ എൻ വേണുഗോപാൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് കർഷകരും നാട്ടുകാരും ചേർന്ന് നിർമ്മാണ പ്രവൃത്തികൾ തടഞ്ഞത്. സംസ്ഥാന റെയിൽ ഗതാഗത മേഖലയുടെ നവീകരണത്തിന് സബർബൻ കോറിഡോർ പദ്ധതി ആരംഭിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നീക്കം മാതൃകാപരമാണെന്ന് തൃശൂർ റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷൻ. സംസ്ഥാനത്തെ റെയിൽ ഗതാഗത മേഖലയുടെ വികസനം മുന്നിൽ കണ്ട് സർക്കാരിനും റെയിൽവേക്കും തുല്യ പങ്കാളിത്തമുള്ള സ്പെഷ്യൽ പർപ്പസ് വെഹിക്കിൾ രൂപീകരിക്കുന്നതിന് കഴിഞ്ഞ ദിവസമാണ് ധാരണയായത്. സബർബൻ ട്രെയിൻ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി ഷൊർണൂർ മംഗലാപുരം പാതയിലെ വൈദ്യുതീകരണം, എറണാകുളം കായംകുളം കോട്ടയം ആലപ്പുഴ പാതയും തിരുവനന്തപുരം നാഗർകോവിൽ പാതയും ഇരട്ടിപ്പിക്കൽ എന്നിവ വേഗത്തിൽ നടപ്പാക്കാൻ നടപടിയെടുക്കണമെന്ന് പാസഞ്ചേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു. സംസ്ഥാന വ്യാപകമായി സബർബൻ ട്രെയിൻ സർവീസ് ആരംഭിക്കാൻ സർക്കാർ സാധ്യതാ പഠനം നടത്താൻ തയ്യാറാകണമെന്നും അസോസിയേഷൻ ആവശ്യപ്പെട്ടു. സ്ത്രീ പീഡനക്കേസിൽ കോടതി പിടികിട്ടാ പുള്ളിയായി പ്രഖ്യാപിച്ച പ്രതിയെ ചേർപ്പ് പോലീസ് അറസ്റ്റ് ചെയ്തു. ഒല്ലൂർ പെരുവാൻകുളങ്ങര വെള്ളാംപറമ്പിൽ സജീഷാണ് അറസ്റ്റിലായത്. 2004 ചേർപ്പ് പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയ പ്രതി ജാമ്യത്തിലിറങ്ങിയ ശേഷം ഒളിവിൽ പോവുകയായിരുന്നു. 2006 കോടതി ഇയാളെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചു. ചേർപ്പ് സിഐ സി സുന്ദരൻ, എസ്ഐ പി വി രാധാകൃഷ്ണൻ, എഎസ്ഐ നന്ദകുമാർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കേബിൾ ടി വി മേഖലയിൽ പുതിയ അധ്യായത്തിന് തുടക്കമിട്ട് കേരള വിഷൻ ഡിജിറ്റൽ ടി വി സംസ്ഥാന സംരംഭക കൺവെൻഷൻ കോട്ടയത്ത് നടന്നു. കേബിൾ ടി വി മേഖല നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകാൻ കൂട്ടായ പ്രവർത്തനം ആവശ്യമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ. കേബിൾ ടി വി മേഖലയുടെ വികസനത്തിന് സർക്കാർ വേണ്ട സഹായങ്ങൾ നൽകുമെന്ന് ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. തൃശൂർ നഗരത്തിൽ ലൈൻ ട്രാഫിക് സംവിധാനം തെറ്റിക്കുന്ന സ്വകാര്യ ബസ്സുകൾക്കെതിരെ പോലീസ് നടപടി ആരംഭിച്ചു. 40 ബസ്സുകൾക്കെതിരെ പിഴ ചുമത്തി. തൃശൂർ പൊന്നാനി കോൾ വികസനത്തിന്റെ ആദ്യഘട്ട വികസന പദ്ധതിക്ക് തൃശൂർ കോൾ വികസന ഓഫീസ് നേതൃത്വം നൽകും. 123 കോടിയുടെ വികസന പദ്ധതികളാണ് കേന്ദ്ര സർക്കാരിന്റെ പാക്കേജ് പ്രകാരം നടപ്പാക്കുന്നത്. തൃശൂർ കെ എസ് ആർ ടി സി സ്റ്റാൻഡിന് സമീപത്തെ റോഡിന്റെ രണ്ടാംഘട്ട നവീകരണ പ്രവർത്തനങ്ങൾ തിങ്കളാഴ്ച ആരംഭിക്കും. നിർമ്മിതി കേന്ദ്രത്തിന്റെ നേതൃത്വത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ. തൃശൂർ റൗണ്ടപ്പ് ഇവിടെ പൂർണ്ണമാകുന്നു. ശുഭരാത്രി.